ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് സഭയായി ചിന്തിക്കുന്ന വിഷയം വൈദികർ ദൈവിക ശുശ്രൂഷയ്ക്കായി വിളിക്കപ്പെട്ടവർ എന്നതാണ്. പട്ടക്കാരൻ കൂദാശകൾ അനുഷ്ഠിക്കുന്ന വ്യക്തി എന്നതിനോടൊപ്പം ജീവിതവും കൂദാശയായി മാറ്റുവാൻ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പുരോഹിതൻ പഴയ നിയമത്തിൽ അഹരോനും തലമുറകളും ആണെങ്കിൽ പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യത്വത്തിലായിരിക്കുന്ന എല്ലാവരും എന്ന വ്യാഖ്യാനമാണ് വിശുദ്ധ പത്രോസ്ലീഹ നൽകുന്നത്. പത്രോസ്ലീഹ ഒന്നാം ലേഖനം 2:9 നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു. ഇന്നേക്ക് നിശ്ചയിച്ചിരിക്കുന്ന എവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7:24-29 വാക്യങ്ങൾ. മത്തായി 5-7 അധ്യായങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണമാണ്. ദൈവരാജ്യ ശുശ്രൂഷകർക്കുണ്ടാകേണ്ട ഗുണങ്ങൾ എത്തിക്കൽ കോഡ്സ് ഈ ഭാഗങ്ങളിൽ വ്യക്തമാക്കുന്നു. ഗലീല, ദെക്കപ്പുലി, യെരുശലേം, യഹൂദിയ, യോർദാൻ അക്കരെ എന്നീയിടങ്ങളിൽ നിന്ന് വന്ന സമൂഹത്തോട് ശിഷ്യരോട് കേട്ട വചനങ്ങൾ ദൗത്യമാക്കാൻ ആഹ്വാനം ചെയ്യുന്ന സമാപന വാക്കുകളാണ് ഇന്നത്തെ വേദഭാഗം. ഈ ഭാഗത്തു നിന്ന് 3 ചിന്തകൾ. 1, കേൾവിയുടെ ആത്മീയത, സ്പിരിച്വാലിറ്റി ഓഫ് ഹിയറിംഗ്. 24 ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും. 15 വാക്യങ്ങളിൽ കപടഭക്തിക്കാരെ സൂക്ഷിക്കുവാനും വാക്കുകളിൽ മാത്രം ആത്മീയത വെളിവാക്കുകയും ചെയ്യുന്നവരെ സൂക്ഷിക്കുക എന്ന് പറയുന്നു. കൗൺസിലിംഗിൽ പറയുന്ന ചില ലിസണിങ് സ്കിൽസ് ഉണ്ട്. പാർഷ്യൽ ലിസണിങ്, ഫേക്ക് ലിസണിങ്, ആക്റ്റീവ് ലിസണിങ്. ഒരു ചെവിയിൽ കൂടെ കേട്ട് മറുചെവിയിലൂടെ കളയുവാനല്ല, ആക്റ്റീവ് ലിസണേഴ്സ് ആകാനാണ് കർത്താവ് ആഹ്വാനം ചെയ്യുന്നത്. ഇന്ന് ആരെയും കേൾക്കാൻ ആളില്ലാത്തതാണ് പല ആത്മഹത്യയിലേക്കും ഡിപ്രഷനിലേക്കും നയിക്കുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഡിപ്രഷൻ കുറയ്ക്കാൻ പറയുന്നത് ലെറ്റ്സ് ടോക്ക്, സംസാരിക്കുക. സാമൂഹ്യ പ്രവർത്തകയും എഴുത്തുകാരിയുമായ സുധാമൂർത്തി താൻ ഓഫീസ് മേധാവിയായിരിക്കെ പരിചയപ്പെട്ട തൻ്റെ ഓഫീസ് ക്ലർക്ക് രത്നയെക്കുറിച്ച് പറയുന്നത്, ജോലിയുടെ ഇടവേളകളിൽ ഓഫീസിലെ മറ്റുള്ളവരുമായി സംസാരിക്കാൻ സമയം കണ്ടെത്തുന്ന രത്ന സംസാരിക്കുന്നതിനേക്കാൾ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാനായിട്ട് അവൾ തയ്യാറാകുകയാണ്. അവൾ പറയുന്നത് മറ്റുള്ളവരുടെ ആത്മവിശ്വാസമാണ് തന്നോട് പറയുമ്പോൾ അവർക്കൊരു ആശ്വാസം ലഭിക്കുന്നു എന്നുള്ളത്. മറ്റുള്ളവരെ കേൾക്കുവാൻ സാധിക്കുക എന്നത് ജീവിതത്തിൻ്റെ ഒരു പുണ്യമാണ്. 2, അധ്വാനത്തിൻ്റെ ആത്മീയത, സ്പിരിച്വാലിറ്റി ഓഫ് വർക്ക്. വചനം കേട്ട് പ്രവർത്തിക്കുന്നവനാണ് ദൈവിക ശുശ്രൂഷയ്ക്ക് യോഗ്യൻ. അവൻ പാറമേൽ വീടുപെടുന്ന മനുഷ്യനോട് സദൃശ്യൻ. പാറമേൽ വീട് നിർമ്മിക്കുവാൻ സമയം, അധ്വാനം, സഹിഷ്ണുത എല്ലാം അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ഉറപ്പുള്ള ഒരു ഭവനം നിർമ്മിക്കുവാൻ സാധിക്കുകയുള്ളൂ. ക്രമമായ വേദപഠനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ അടിസ്ഥാനം ലഭിച്ച ഭവനം പ്രതിസന്ധികളിൽ തകർന്നു പോകുകയില്ല. ഈ മഹാവ്യാധിയുടെ ലോക്ക്ഡൗൺ നാളുകളിൽ നമ്മുടെ ഭവനങ്ങൾ ദേവാലയങ്ങളായി, അൾത്താരകളായി രൂപപ്പെടട്ടെ. 3, പ്രതിസന്ധികളുടെ മധ്യത്തിൽ രൂപപ്പെടേണ്ട ആത്മീയത.
സ്പിരിച്വാലിറ്റി ഇൻ ദ മിഡ്സ്റ്റ് ഓഫ് ട്രിബുലേഷൻസ്. മണലിന്മേൽ വീട് പണിത മനുഷ്യൻ്റെ അവസ്ഥ, വൻമഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചപ്പോൾ ആ വീടിൻ്റെ വീഴ്ച വലിയതായിരുന്നു എന്ന് പറയുന്നു. രണ്ട് മനുഷ്യരും കേട്ടത് ഒന്നാണ്, ലക്ഷ്യമൊന്നാണ്, നേരിട്ട പ്രതിസന്ധി ഒന്നാണ്. എന്നാൽ വ്യത്യാസം അവരുടെ അടിസ്ഥാനത്തിലാണ്. നാമും പുറമേ ആത്മീയതയുടെ ഒരു ചീട്ടുകൊട്ടാരമാണ് രൂപപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ നമ്മുടെ അവസ്ഥയും ഇതിൽ നിന്ന് വിഭിന്നമല്ല. മലാല യൂസഫ്സായിയുടെ ജന്മദിനമായ ഇന്ന് ആ പെൺകുട്ടി ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗിച്ചതിൻ്റെ ചില ഭാഗവും ഇപ്രകാരമാണ്: വിദ്യാഭ്യാസം നേടാനുള്ള എല്ലാ കുട്ടികളുടെയും അവകാശത്തിനു വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ കയ്യിൽ തോക്കുള്ളപ്പോൾ എന്നെ വെടിവെച്ചയാൾ മുമ്പിലുണ്ടെങ്കിൽ പോലും ഞാൻ വെടിവെക്കുകയില്ല. കാരുണ്യത്തിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബിയിൽ നിന്നും, യേശുക്രിസ്തുവിൽ നിന്നും, ബുദ്ധ ഭഗവാനിൽ നിന്നും ഞാൻ പഠിച്ച അറിവാണത്. ശാന്തരാവുക, എല്ലാവരെയും സ്നേഹിക്കുക. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ പദ്ധതികളാക്കി തീർത്ത മലാല. മാർച്ച് 25 മുതൽ ജൂലൈ 10 വരെ 18 വയസ്സിൽ താഴെയുള്ള 66 കുട്ടികളാണ് സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്തത്. മാനസിക സംഘർഷം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസം പകരാനായി ഇപ്പോൾ ചിരി എന്നൊരു പദ്ധതിയും ആരംഭിച്ചിരിക്കുകയാണ്. പ്രിയരെ, നമ്മുടെ ഭവനങ്ങൾ മറ്റുള്ളവരെ കേൾക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം, മറ്റുള്ളവൻ്റെ വേദനകൾ കാണുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതം കൊണ്ട് ഇടയായി തീരണം. ജീവിതത്തിലെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ തളർന്നു പോകാതെ, ഈ മഹാവ്യാധിയുടെ മധ്യത്തിൽ തളർന്നു പോകാതെ, ക്രിസ്തുവെന്ന പാറമേൽ അടിസ്ഥാനം വയ്ക്കുന്ന നല്ല കുടുംബങ്ങളായി തുടർന്നും നമുക്ക് ജീവിക്കാം. ആക്കുന്ന ഇടങ്ങളിലെല്ലാം ക്രിസ്തുവിനു വേണ്ടി പ്രകാശിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ ലോകത്തിൽ നിൻ സാക്ഷിയ നിന്ദാനമാണ് ജീവിതം, നീ തന്നതല്ലാതെ ഒന്നുമിൽ നിന്ദാനമാണ് ജീവിതം, നീ തന്നതല്ലാതെ. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഒരു ദിനം കൂടി ഇപ്രകാരം അവിടുത്തെ തിരുവചനത്തെ ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് ലഭിച്ച അവസരത്തിനായി നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് സഭയായി പട്ടത്വ ദിനമായി വേർതിരിച്ചിരിക്കുമ്പോൾ വിവിധയിടങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നവരെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. ഈ ഇടവകയിൽ നിന്നും വിവിധയിടങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്ന പട്ടക്കാർക്കായി, സുവിശേഷകർക്കായി, ഈ ശുശ്രൂഷയിലേക്ക് ഒരുക്കപ്പെടുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി പൂർണ്ണസമയം സുവിശേഷ വേലയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ഇടവയിലെ എല്ലാ ഭവനങ്ങളെയും വ്യക്തികളായി തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ ഈ പ്രതിസന്ധികളുടെ മധ്യേ തളർന്നു പോകാതെ പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. തുടർന്നുള്ള ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും എല്ലാ മേഖലകളിലും നിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമെന്ന് നിന്നോട് യാചിക്കുന്നു. സകലവും യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ. ആമേൻ.